रिस्पेक्टेड ओ राजगोपाल जी, फॉर्मर प्रेसिडेंट श्री सी के पद्मनाभन जी, पीएफ श्रीधरन पिल्लई जी, पी के कृष्णदास जी, वी मुरलीधरन जी, मेंबर ऑफ पार्लियामेंट लोकसभा मिस्टर रिचर्ड हे, ए एम राधाकृष्णन जी, के सुरेंद्रन जी, जनरल सेक्रेटरी एम टी रमेश, शोभा सुरेंद्रन, पी सी थॉमस फॉर्मर मिनिस्टर एंड जोसे चंपेरी, प्रिय पट्ट सहोदरी सहोदर बारे लिंगल को नमस्कार। माय ब्रदर्स एंड सिस्टर्स, आई हैव वेरी हाई अफेक्शन एंड रेस्पेक्ट फॉर द मलयालम, बट अनफॉर्चुनेटली आई कॉन्ट डेलीवर माई स्पीच इन मलयालम, हेंस आई विल डेलीवर माई स्पीच इन हिंदी एंड that will be translated by Mr. George Kuri. Priya sahodari sahodaranmare, enna samayathodum malayalathinodu valare adhigam bahumanamundu, pakshe malayalathil prasangikkuvan enikku sadhikkillathathu kondu naan hindiyil prasangikkum, aa prasangam ivide paribhasha cheyyappedum. Abhi abhi thode der pehle mere behno bhaiyo, aap logon ne sena ka jawan जो सियाचिन ग्लेशियर में दबकर छह दिनों के बाद भी जिंदा निकला, हम सारे लोग यह प्रार्थना कर रहे थे कि शायद उसकी जिंदगी बच जाएगी, लेकिन वह बच नहीं पाए। मिस्टर हनुमंतप्पा आज वह हमारे बीच नहीं रहे। इतना ही नहीं, मुझे जानकारी प्राप्त हुई है कि जो हमारे सेना के जवान सियाचिन ग्लेशियर में बर्फ से दबकर शहीद हुए हैं, उनमें से एक जवान इस केरल का भी रहने वाला था। इसलिए सबसे पहले तो मैं मिस्टर हनुमंतप्पा और जितने भी सियाचिन ग्लेशियर में शहीद हुए हैं उन सबके प्रति हार्दिक श्रद्धांजलि अर्पित करता हूं। കുറച്ച് നേരം മുമ്പ് നമുക്ക് അറിയാൻ സാധിച്ചു നമ്മുടെ ധീരജവാൻ ഏതാണ്ട് 6 ദിവസം ആ സിയാച്ചിനില മഞ്ഞ പാളികൾക്കിടയിൽ ജീവനുമായിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് ജീവൻ നിലനിർത്തിയ ശ്രീ ഹനുമന്തയ്യ അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നു ആ സിയാച്ചിനില മരിച്ച ജവാന്മാരിൽ ഒരാൾ കേരളത്തിലുള്ള ആളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ശ്രീ ഹനുമന്തയ്യയ്ക്കും അതുപോലെ തന്നെ ആ സിയാച്ചിനിൽ രാജ്യത്തിന് വേണ്ടി മരിച്ചു വീണ ആ ധീര ജവാന്മാർക്ക് ഞാൻ ആദ്യമായിട്ട് ഞാൻ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയാണ്. പണ്ഡിറ്റ് ദീൻദയാൽ ജി ഉപാധ്യായ, ജിന്നോനെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ഐഡിയോളജി ദേനെ കാ കാം കിയ, ഉസി ഐഡിയോളജി उसी थाट को लेकर आज भी हम भारत के अंदर अपनी राजनीतिक यात्रा कर रहे हैं। और सचमुच यह श्रेय यदि किसी को जाता है तो डॉक्टर श्यामा प्रसाद मुखर्जी और पंडित दीनदयाल जी उपाध्याय को, जिन्होंने एक छोटी सी पार्टी भारतीय जनसंघ के रूप में खड़ा किया था। आज वह पार्टी भारतीय जनता पार्टी के रूप में हिंदुस्तान की सबसे बड़ी पॉलिटिकल पार्टी बन गई है, और जिस पॉलिटिकल पार्टी ने भारत की पार्लियामेंट में क्लियर मेजॉरिटी हासिल की। पंडित दीनदयाल उपाध्याय जी अदेहम ये पार्टी उड़े आदर्श तेरे रूप में बढ़ता व्यक्ति आना, अलग पर तेरे श्यामा प्रसाद मुखर्जी इबने रंडम बोड़ी आना ये प्रस्थान ते कटे पड़ते तो वाला चिरीय पार्टी आई रहता जनसंघम ആ ജനസംഘത്തെ വളർത്തിയെടുത്തോ ഇന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയായിട്ട് വളർത്തിയെടുത്തതോ ഭാരതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് വളർത്തിയെടുത്തതിന്റെ സംഭാവന അവരുടേതാണ്. ഇന്ന് ഭാരതത്തിലെ ഭാരതീയ ജനതാ പാർട്ടി പൂർണ്ണമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ ഇരിക്കുകയാണെന്ന് അഭിമാനത്തോടുകൂടി പറയുവാൻ സാധിക്കുമെങ്കിലോ അതിന്റെ കാരണക്കാർ അവരാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. तो मैं पंडित दीनदयाल उपाध्याय की पुण्यतिथि के अवसर पर उन्हें श्रद्धांजलि अर्पित करता हूं। पंडित दीनदयाल उपाध्याय चरम दिन आदेश आ स्मरण के मुंबिलो
ഞാൻ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയാണ് केरल के रहने वाले भारतीय जनता पार्टी के सभी कार्यकर्ताओं को बधाई देता हूं और त्रिवेंद्रम की जनता के प्रति भी आभार व्यक्त करना चाहता हूं। इसलिए आभार व्यक्त करना चाहता हूं कि पहली बार म्युनिसिपल कॉर्पोरेशन की हिस्ट्री में त्रिवेंद्रम में आउट ऑफ 100 बीजेपी ने 35 सीट पर विजय हासिल करने का काम किया है। इसके लिए आप सभी कार्यकर्ताओं को मैं अपनी तरफ से बधाई देता हूं। കേരളത്തിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്। പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടി പ്രവർത്തകരെ, ചരിത്രത്തിൽ ആദ്യമാകട്ടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് 35 സീറ്റ് നേടിക്കൊണ്ട ഭാരതീയ ജനതാ പാർട്ടിയെ ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷമാക്കിയ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുന്നു। आज नहीं तो कल मेरे कार्यकर्ता बहनों भाइयों सुन लेना, आप भारतीय जनता पार्टी के कार्यकर्ताओं ने अपने परिश्रम से भारतीय जनता पार्टी को जो एक हाइट दी है यहां तक, तो भले ही इस चुनाव में भारतीय जनता पार्टी को क्लियर मेजॉरिटी न मिले, लेकिन ऐसे ही आप लोग परिश्रम करते रहे, अगला असेंबली का जो चुनाव होगा केरल में भी भारतीय जनता पार्टी को क्लियर मेजॉरिटी हासिल होगी और यहां पर आपकी सरकार बनेगी। ഇന്ന് അല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ഈ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ പരിശ്രമിക്കുന്ന രീതിയിൽ പരിശ്രമിക്കുകയാണ് എങ്കിലോ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിലല്ല എങ്കിലോ അടുത്ത തെരഞ്ഞെടുപ്പിലോ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലോ പൂർണ്ണ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുവാൻ സാധിക്കുമെന്നുള്ള കാര്യം നിശ്ചയമാണ്। आप जिस राज्य केरला के रहने वाले, मैं मानता हूं कि आप सभी सौभाग्यशाली हैं। केरला को भारत में ही नहीं, सारी दुनिया में, पूरे वर्ल्ड में इसे गॉड्स ओन कंट्री के रूप में जाना जाता है और यह केरल की धरती भगवान परशुराम की धरती है, भगवान अय्यप्पा की धरती है। कणकण में भगवान परशुराम है, कणकण में भगवान अय्यप्पा है। ऐसी धरती के रहने वाले मेरे बहनों भाइयों, एक बार मैं शीश झुकाकर आप सभी का अभिनंदन करता हूं, आप सभी का स्वागत करता हूं। അതുപോലെ തന്നെ കേരളത്തിലെ ഈ ദിനങ്ങളെ അതുപോലെ തന്നെ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്। ലോകത്തിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും കേരളം അറിയപ്പെടുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടെന്നുള്ള രീതിയിലാണ്। അതുപോലെ തന്നെ ഈ ഭൂമി പരശുരാമന്റെ ഭൂമിയാണ്, അതുപോലെ തന്നെ അയ്യപ്പന്റെ ഭൂമിയാണ്। എവിടെ ചെന്നാലും അതുപോലെ പരശുരാമനും അയ്യപ്പനും അങ്ങനെയുള്ള ഈ നാട്ടിലെ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്, തലകുനിച്ചുകൊണ്ട് ഞങ്ങളെ അഭിനന്ദിക്കുകയാണ്। सबसे पहले इस हिंदुस्तान में मानसून यदि किसी स्टेट को टच करता है तो आपका स्टेट वह केरल है, लेकिन ग्रीन रिवॉल्यूशन से आज भी यह केरल बहुत दूर है। फूड ग्रेन्स, फ्रूट्स, वेजिटेबल्स के लिए आपको दूसरे स्टेट्स के ऊपर डिपेंड रहना पड़ता है, इससे बड़े दुर्भाग्य की बात क्या हो सकती है। അതുപോലെ തന്നെ ഭാരതത്തിൽ ആദ്യമായിട്ട് മൺസൂൺ പെയ്തിറങ്ങുന്നത് ഈ കേരളത്തിന്റെ തീരത്താണ്, അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഈ നാട്ടിലോ പക്ഷേ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിലോ നമ്മൾ മുന്നോട്ട് പോകുകയാണ്, കാണാൻ സാധിക്കും ഇവിടെ ഭക്ഷ്യവസ്തുക്കളില്ല, അതുപോലെ തന്നെ പഴമില്ല, അതുപോലെ തന്നെ പച്ചക്കറിയില്ല, അതിനുവേണ്ടി ആശ്രയിക്കുന്നത് ഈ സംസ്ഥാനം ആശ്രയിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളെയാണെന്നുള്ള ദുഃഖകരമായിട്ടുള്ള കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്। മൈ യുഡിഎഫ് ഓർ എൽഡിഎഫ് കെ നേതാവും സെ പൂഷണ ചാഹത്ത ജോ കേരള ലിറ്ററേസി മേ സബ്സെ ആഗേ, जो केरल लाइफ एक्सपेक्टेंसी में पारंपरिक रूप से, ट्रेडिशनल रूप से सबसे आगे है, क्या कारण है कि वह स्टेट केरल आज इंडस्ट्रियल डेवलपमेंट में आज सबसे पीछे है? मैं इस सवाल का जवाब चाहता हूं। അതുപോലെ തന്നെ ഇവിടത്തെ യുഡിഎഫിനോടും എൽഡിഎഫിനോടും ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, ഈ കേരളത്തിലോ സാക്ഷരതയുടെ കാര്യത്തിലോ നമ്മുടെ മുന്നിലാണോ, അതുപോലെ മനുഷ്യ വിഭവശേഷിയുടെ കാര്യത്തിലോ മുന്നിലാണോ? പക്ഷേ എന്തുകൊണ്ട് ഈ കേരളത്തിലോ ഇത്രമാത്രം ആയുഷിന്റെ ദൈർഘ്യത്തിന്റെ കാര്യത്തിലും മുന്നിലായതുകൊണ്ടും
എന്തുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് ഈ കേരളത്തിൽ വ്യവസായവൽക്കരണമില്ല വ്യവസായശാലകളില്ല എന്നുള്ള കാര്യം ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ് यहां कोई इंडस्ट्री फ्लोरिश नहीं कर रही है। यहां यदि कोई एक इंडस्ट्री फ्लोरिश कर रही है बढ़ रही है तो वह करप्शन इंडस्ट्री फ्लोरिश कर रही है। ഇവിടെ ഒരു വ്യവസായവും വളരുന്നില്ല ഏതെങ്കിലും ഒരു വ്യവസായം വളരുന്നുണ്ടെങ്കിലോ അത് അഴിമതിയുടെ വ്യവസായമാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു। കേരള ഇക്വേറ്റർ के सबसे नजदीक और सन की यानी सूरज की सबसे ब्राइटेस्ट रोशनी यदि कहीं पहले मिलती है तो केरल को मिलती है। और सूर्य की रोशनी एक आशा का संचार करती है और ऐसा राज्य जहां पर सबसे अधिक ब्राइटनेस सूरज में दी रहती है तो केरल में रहती है आज करप्शन और स्कैम में फंसा हुआ है। കേരളം എന്ന് പറയുന്നതോ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന പ്രദേശമാണ് നല്ല രീതിയിൽ അതിനെ ഉപയോഗിക്കുവാൻ സാധിക്കും പക്ഷേ നിങ്ങൾ ഇന്ന് വ്യവഹരിക്കുന്നത് അഴിമതിയുടെ കുംഭകോണത്തിന്റെ മേഖലയിലാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് आज मैं अपील करने आया हूं आप सरकारकर्ता बहनों भाइयों के माध्यम से पूरे केरल की जनता से अपील करने आया कि बहनों भाइयों यूडीएफ और एनडीएफ ही नहीं होना चाहिए थर्ड अल्टरनेटिव केरला में होना चाहिए और थर्ड अल्टरनेटिव यदि कोई पॉलिटिकल पार्टी बन सकती है तो आपकी पार्टी बीजेपी ही बन सकती है। അതുപോലെ തന്നെ ഇന്നോ ഇവിടത്തെ പ്രവർത്തകരോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ് അതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും ഞാൻ ആഹ്വാനം ചെയ്യുകയാണ് കേരളത്തിൽ യുഡിഎഫും എൽഡിഎഫും വേണ്ട അതിന് പകരമായിട്ട് ഒരു മൂന്നാം ശക്തി വരണം ഏതെങ്കിലും ഒരു ശക്തി ഉണ്ടെങ്കിലോ ഏതെങ്കിലും ഒരു പാർട്ടി ഉണ്ടെങ്കിലോ അത് നമ്മുടെ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് हमारे प्रधानमंत्री मोदी जी ने नारा दिया है सबका साथ सबका विकास। मेरे कार्यकर्ता बहनों भाइयों सबका साथ और सबका विकास यह हमारा केवल नारा नहीं है यह स्लोगन नहीं है यह हमारी आइडियोलॉजी है इसके प्रति हमारा कमिटमेंट। നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രധാനമന്ത്രി മോദിജിയുടെ മുദ്രാവാക്യം എല്ലാവരോടുമൊപ്പം എല്ലാവർക്കും വികസനം എന്നുള്ളതാണ് നമ്മുടെ സമയത്തുള്ള മുദ്രാവാക്യമല്ല നമ്മുടെ സമയത്തുള്ള ആശയമാണ് ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്। हम लोग भारत का डेवलपमेंट करना चाहते हैं सबको साथ लेकर डेवलपमेंट करना चाहते हैं चाहे वह हिंदू हो मुसलमान हो ईसाई हो चाहे वह किसी कास्ट का क्या हो इंसान और इंसान के बीच डिस्क्रिमिनेशन नहीं होना चाहिए नफरत नहीं होनी चाहिए। हम पूरे हिंदुस्तान को साथ लेकर चलना चाहते हैं और सबका विकास करना चाहते हैं यही हमारी सरकार का संकल्प है। भारतम भारतത്തിന്റെ വികസനം മുന്നിൽ കണ്ടുകൊണ്ടാണ് എല്ലാവർക്കും വികസനം എല്ലാവർക്കും ഒപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ മുന്നോട്ട് പോകുന്നത്। അത് മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഹിന്ദു ആകട്ടെ മുസ്ലിം ആകട്ടെ ക്രിസ്ത്യാനി ആകട്ടെ ഏതെങ്കിലും ജാതി ആകട്ടെ അതിനെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മനുഷ്യനും മനുഷ്യനും തമ്മിൽ അത് സ്നേഹത്തിന്റെ സന്ദേശമാണ് വേണ്ടത് അവരെ തമ്മിലടുപ്പിക്കുകയല്ല വേണ്ടത് വിരോധമല്ല വേണ്ടത് തീർച്ചയായിട്ട് മുഴുവൻ ഭാരതത്തെ ഒറ്റുചേർന്നുകൊണ്ട് മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് നമ്മുടെ വികസനം। कितना पेनफुल है कि इस राज्य की इकोनॉमी में बाहर से आने वाले गल्फ कंट्रीज से आने वाले जो बनियाड और पैसे उसका एक बड़ा कंट्रीब्यूशन है। मैं पूछना चाहता हूं सरकार में बैठे हुए लोगों से क्या यहां के नौजवानों को जॉब नहीं दिया जा सकता एम्प्लॉयमेंट नहीं दिया जा सकता क्या यहां के नौजवानों को बिजनेस करने का अवसर प्राप्त नहीं होना चाहिए। लगातार 60 से लेकर अब तक केरल में यदि गवर्नमेंट किसी की रही है तो यूडीएफ की रही है अथवा एलडीएफ की रही है क्या कारण है। यहां पर ना तो ह्यूमन रिसोर्सेज की कमी है ना नेचुरल रिसोर्सेज की कमी है फिर भी हमारे केरल के बहादुर नौजवानों को हाथों को जो
एम्प्लॉयमेंट मिलना चाहिए, जो उस काम करने का अवसर मिलना चाहिए वो नहीं मिल पा रहा। പണത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നോ ഇവിടത്തെ ചെറുപ്പക്കാരായിരിക്കുന്ന പണത്തെ ആശ്രയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു, ഇവിടത്തെ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഇവിടത്തെ ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുവാൻ, ഇവിടത്തെ ചെറുപ്പക്കാർക്ക് ബിസിനസ് നടത്തുവാൻ ഉള്ള ഈ സംവിധാനം ഒരുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? എന്തുകൊണ്ട് സാധിക്കുന്നു? ആദ്യം മുതൽ തന്നെ 60കൾക്ക് മുമ്പ് മുതൽ തന്നെ ഇവിടെ ഭരിക്കുന്നത് യുഡിഎഫും എൽഡിഎഫുമാണ്. മനുഷ്യ വിഭവ ശേഷിയുടെ കാര്യത്തിൽ, പ്രകൃതി വിഭവങ്ങളുടെ കാര്യത്തിൽ ഈ കേരളം എന്ന മുന്നിലാണ്. എന്തുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഇവിടെ തൊഴിലവസരം ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ ജനങ്ങളോട് പറയേണ്ടിയിരിക്കുന്നു. യഹ സെന്റ് തോമസ് കി ഹി ധർത്തി ഹൈ ജിനോനെ സേവാ കാ സന്ദേശ് ദിയ ഹൈ. ഹമേ യഹ നഹീ ഭൂൽനാ ചാഹിയെ. ആജ് ഭാരത് മേ ഹി നഹീ, ദുനിയാ കേ കിസി ദേശ് മേ ചലേ ജായിയേ, सर्वाधिक सेंस टू सर्व द सोसाइटी का भाव लोग मानते हैं. यदि किसी के अंदर है तो यहां के जो मेडिकल अटेंडेंट्स हैं उनके बारे में सर्वाधिक सेंस टू सर्व सेवा करने का भाव मिलता है. मैं इस सेवा करने के भाव का अभिनंदन करता हूं, उसका मैं स्वागत करता हूं. ഈ മനുഷ്യ സ്നേഹത്തിൻ്റെതായിട്ടുള്ള ആ സേവന മനോഭാവം അത് വൈദ്യരംഗത്ത്, മെഡിക്കൽ രംഗത്ത്, അത് ലോകത്തിന് തന്നെ മാതൃകയായിട്ട് കേരളത്തിലെ ജനങ്ങൾ ചെയ്യുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ പേരിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി കേവൽ ഹമേ കേരള സ്റ്റേറ്റ് മേ ഹി ദേഖനേ കോ നഹീ മിൽതി, ബൽക്കി മേ കഹനാ ചാഹുംഗാ यहां की जो फेमस डिश है जिसे एविया कहते हैं. एविया कहते हैं फेमस डिश. एविया व्हाट इज फेमस डिश? लावियर. अवियर. अवियर कई फ्रूट्स को मिक्स करके बनाई जाती है, वेजिटेबल को मिक्स करके. तो यहां पर उसमें भी यूनिटी और डाइवर्सिटी, हम यूनिटी इन डाइवर्सिटी हमको देखने को मिलती है और उसका टेस्ट बहुत ही डेलिशियस माना जाता है. अब बर्दने ये राज्य तो ये लांडा वाइबत्तिंगले ले आई क्यों मंदबर के नला केरल तेल नमक के गानों वान साली के नला बढ़ते आवीर लोड़े आना व्यतीत समय तोला पच्चकरी गले लांग लोड़े चर्च तेता अलंडा कन्या अवसर तेला वालरे स्वादिष्ट समय तोला वरे भक्ष्य पदार्थ समय ഒരു കറിയായിട്ട് അത് മാറുകയാണ്. അത് ഏതാണ്ട് ഐക്യത്തിന്റെ സന്ദേശം അല്ലേ നൽകുന്നതെന്ന് ചോദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓർ ജേസാ ഉസ് ലാവിയ മേ ഡെൻസസ് ടെസ്റ്റ് ഹൈ വൈസാ ഹി ഡെൻസസ് ടെസ്റ്റ് യഹാ കേ കേരള കേ ഡെവലപ്മെന്റ് മേ ബി ഹോഗാ. ഓർ ഇസ് കാം കോ യദി കോയി പൊളിറ്റിക്കൽ പാർട്ടി കർ സക്തി ഹൈ തോ കേവൽ ബിജെപി കർ സക്തി ഹൈ. ഈ അവിയൽ ഉണ്ടാകുന്ന ആ പ്രത്യേകത ഉണ്ടല്ലോ, അത് ഈ കേരളത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിലും തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിനുവേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി നിലകൊള്ളുന്നത്, അതിനുവേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിക്കുന്നത്. മൈ പൂഛനാ ചാഹതാ ഹൂ ജിൻ ലോഗോ നേ ലംബേ സമയ തക് സർക്കാർ ചലായി ഹൈ ഉൻസേ മൈ പൂഛനാ ചാഹതാ ഹൂ ക്യാ കാരണ ഹൈ കി കേരള ആജ് ഭി പിഛഡാ ഹുആ ഹൈ, ക്യാ കാരണ ഹൈ കി യഹാ കേ നൗജവാനോ കോ റോജ്ഗാർ കി തലാശ് കേ ലിയേ ദേശ് കേ ദൂസരേ രാജ്യോ മേ ജാനാ പഡ്താ ഹൈ, दुनिया के दूसरे देशों में जाना पड़ता है? क्या कारण है जबकि लंबे समय तक या तो यूडीएफ की यहां पर गवर्नमेंट रही है तो एलडीएफ की गवर्नमेंट है? ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, ഈ സമൃദ്ധമായിട്ടുള്ള കേരളത്തിൽ എന്തുകൊണ്ട് ഇവിടത്തെ ചെറുപ്പക്കാർ തൊഴിൽ തേടി മറ്റു സ്ഥലങ്ങളിൽ പോകുന്നു? ഇവിടത്തെ യുഡിഎഫുകാർ ഭരിച്ചാലും എൽഡിഎഫുകാർ ഭരിച്ചാലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണ് ഇതിന് കാരണമെന്ന് ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. यहां चर्चा बराबर जब मैं आता हूं, चाहे कोई गवर्नमेंट हो, लोग भ्रष्टाचार की चर्चा करते हैं. भ्रष्टाचार भ्रष्टाचार. मैं आपसे ही नहीं, इस पब्लिक मीटिंग के माध्यम से मैं सारे हिंदुस्तान की जनता को यह संदेश देना चाहता हूं, कहना चाहता हूं. केंद्र में, सेंटर में, इसके पहले भी
यूपीए गवर्नमेंट 10 वर्षों तक रही है। उसके पहले 6 वर्षों तक अटल बिहारी वाजपेयी जी के नेतृत्व में एनडीए की गवर्नमेंट रही है और आज 20 महीने से हमारे प्रधानमंत्री श्री नरेंद्र भाई मोदी के नेतृत्व में एनडीए गवर्नमेंट काम कर रही है। बहनों भाइयों, क्या कारण है कि हमारी गवर्नमेंट के ऊपर एक भी करप्शन के चार्जेज नहीं लगते हैं? करप्शन के चार्जेज यदि लगते हैं तो एनडीएफ और यूडीएफ के ऊपर ही क्यों लगते हैं? ചർച്ചകൾ ചർച്ചകളാണോ അഴിമതിയെ പറ്റിയുള്ള ചർച്ചകളാണോ നടക്കുന്നതോ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കേന്ദ്രത്തിനോ യു പി എ സർക്കാരോ 10 വർഷ കാലഘട്ടം ഭരിച്ചു, അതിനു മുമ്പ് 6 വർഷ കാലഘട്ടം അടൽജിയുടെ സർക്കാർ അഴിമതിയില്ലാത്ത ഭരണം നടത്തി. ഇപ്പോഴും നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലോ 20 മാസ കാലഘട്ടമായിട്ടോ കേന്ദ്രത്തിൽ നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കുവാൻ ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏതെങ്കിലും ഒരു ചർച്ച അഴിമതിയെ പറ്റി നടക്കുന്നുണ്ടെങ്കിലോ അത് എൽ ഡി എഫിനെ പറ്റിയും യു ഡി എഫിനെ പറ്റിയും മാത്രമുള്ള ചർച്ചയാണ് നടക്കുന്നത് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ മുഖേ ഇനിമേ പോയി സുധാർക്ക് ഗുഞ്ചായിഷ് നല്ല ക്യോക്കി അയ്യാമത്തേ कि इस बार यदि एलडीएफ आ गई, अगली बार यूडीएफ आएगी, फिर उसके बाद एलडीएफ आएगी, या मानकर चलते हैं इस बार हमारी बारी तो अगली बार तुम्हारी बारी, जैसे लगता है कि इनके बीच एक म्यूचुअल अंडरस्टैंडिंग है। इधर इधर नन्नाल मन्ना विश्वसनीय का नमक का साड़ी किल्ला कारण इधर मारी मारी बनी गया ना यूडीएफ वरनो अनिश्चित से एलडीएफ वरनो പിന്നെ യു ഡി എഫ് വരുന്നു. അവർ പറയുന്നത് ഇപ്രാവശ്യം ഞങ്ങൾ ഭരിക്കാം, അടുത്ത പ്രാവശ്യം നിങ്ങൾ ഭരിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവർ തമ്മിലുള്ള ഒരു ധാരണയായിട്ട് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബരാബർ ജനതാ കി ആഖോ മേ ധൂൽ ഝോക് കർ ജനതാ കോ ഗുംരാഹ് കർക്കെ കോൺഗ്രസ് നേ ഇസ് ദേശ് മേ രാജ്നീതി സിപിഎം കി യഹി കർ. അഭി ആപ്നെ ദേഖാ ഹോഗാ പാകിസ്ഥാനി അമേരിക്കൻ ചിഡിയൻ डेविड हेडली ने अपने बयान में क्या कहा है, किसी तरह यहां को लेकर हमारी पार्टी के नेताओं पर के ऊपर तरह तरह के आरोप लगाए जाते रहे हैं, उसी तरह यहां के संबंध में साफ तौर पर हेडली ने यह कबूल किया है कि उसका लश्कर ए तोयबा से संबंध था और वह एक सुसाइड बॉम्बर थी, इसे स्वीकार किया है। मैं पूछना चाहता हूं इन राजनीतिक पार्टियों से, जनता को बराबर दुष्प्रचार करके गुमराह करते रहे, क्या इसके लिए देश की जनता से आप क्षमा मांगेंगे? ये कांग्रेस कम्यूनिस्ट जन कड़ी नमक सा तीव्रवादी अहान അത് ആ സ്ത്രീ തീവ്രവാദിയായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നേതാക്കന്മാരുടെ പേരിലോ ഇസ്രത്തിദാന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരോപണം ഉന്നയിച്ചില്ലേ, എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്? ഇപ്പോൾ കാര്യം വ്യക്തമായിരിക്കുന്ന അവസരത്തിൽ ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ രാജ്യത്തെ ജനങ്ങളോട് ക്ഷമ പറയുവാൻ മാപ്പ് പറയുവാൻ തയ്യാറാണോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. दोनों पॉलिटिकल फ्रंट के बीच कैसा रिलेशन है क्या आप देखते होंगे, यहां केरल में एक दूसरे के खिलाफ लड़ते हैं लेकिन सेंटर में जरूरत पड़ने पर एक दूसरे के साथ मिलकर सरकार भी बनाते हैं, और कभी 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 यहां तो अलग अलग लड़ेंगे, और वेस्ट बंगाल में कभी कभी साथ भी हो जाते हैं और आगे भी साथ होने की चर्चा चलने लगती है. ഇവിടെ അവര് വിരോധം നടിക്കുന്നു, പക്ഷേ കേന്ദ്രത്തിൽ ആവശ്യമായിട്ടുള്ള അവസരം വരുന്ന അവസരത്തിൽ അവർ ഒരുമിച്ച് കൂടിക്കൊണ്ട് അവർ ഭരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ അവര് തമ്മിലടിക്കുന്നു, പശ്ചിമ ബംഗാളില് അവർ ഒന്നാകാൻ വേണ്ടിയുള്ള നാണം കെട്ട ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ രാഷ്ട്രീയ വഞ്ചനി എന്നല്ലേ പറയേണ്ടത്? കേരളമേ തല്ലൂക്കൂടൽ വെസ്റ്റ് ബംഗാളമേ മോദിനം മാത്രം, ഇത് ദോനോ കൈസെ സാക്ഷി.
മനസ്സിലായല്ലോ കേരളത്തിലെ തല്ലുകൂടൽ വശവങ്കാളിലോ അവർ മോദരം മാറ്റം നടത്തുകയാണ് यह समझते हैं कि केरल की जनता के पास कोई अल्टरनेटिव नहीं है। बहनों भाइयों, मैं सारे हिंदुस्तान की जनता को मैं बधाई देना चाहूंगा। आज के 5 साल पहले भी लोग कहा करते थे कि कांग्रेस का कोई अल्टरनेटिव नहीं है। पहली बार इस इंडिपेंडेंट इंडिया की हिस्ट्री में ऐसा हुआ है, किसी नॉन कांग्रेस पॉलिटिकल पार्टी ने भारत की पार्लियामेंट में क्लियर मेजॉरिटी हासिल की है। तो आपकी पॉलिटिकल पार्टी भारतीय जनता पार्टी है जिसने की क्लियर मेजॉरिटी हासिल की है। इसीलिए बार बार इस बात को मैं दोहराता हूं, आज त्रिवेंद्रम म्युनिसिपल कॉर्पोरेशन के चुनाव में आप 35 सीट पर जीते हैं, तो कल इस केरल असेंबली में आप भी क्लियर मेजॉरिटी हासिल करेंगे। आगे बढ़ते रहिए। മുന്നണികൾക്ക് തീർച്ചയായിട്ടും മാറ്റമുണ്ടാകണം, ബദലുണ്ടാകണം. ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, 5 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കോൺഗ്രസ്സുകാർ പറയുമായിരുന്നു ഞങ്ങൾക്ക് വേറെ ബദലില്ല എന്ന്. പക്ഷേ ഭാരതത്തിലെ ജനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്, സ്വതന്ത്ര ഭാരതത്തില് ആദ്യമായിട്ട് ഒരു നോൺ കോൺഗ്രസ് പാർട്ടിക്ക് പൂർണ്ണ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തിയതിന് ഞാൻ ഭാരതത്തിലെ ജനങ്ങളെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഈ കേരളത്തിലെ തിരുവനന്തപുരത്ത് മുനിസിപ്പൽ കോർപ്പറേഷനില് ഭാരതീയ ജനതാ പാർട്ടിക്ക് 35 സീറ്റ് നേടി. ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു, അധികം താമസിക്കാതെ കേരളത്തിന്റെ നിയമസഭയില് ഭാരതീയ ജനതാ പാർട്ടിക്ക് പൂർണ്ണ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരാൻ സാധിക്കുമെന്നുള്ള കാര്യത്തില് യാതൊരു സംശയവുമില്ല എന്ന്. केंद्र में मोदी जी के नेतृत्व में सरकार तेजी के साथ काम कर रही है। मेरे बहनों भाइयों, कोई कह सकता है यह काम कम हुआ, यह काम अधिक हुआ, इस पर डिबेट हो सकती है, लेकिन इस विषय पर डिबेट नहीं हो सकती है कि इंडिपेंडेंट इंडिया की हिस्ट्री में भारत का मस्तक इंटरनेशनल कम्युनिटी में ऊंचा करने का काम यदि किसी सरकार ने किया है तो श्री नरेंद्र मोदी के नेतृत्व की आज की एनडीए सरकार ने किया। केंद्र നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് ശക്തമായിട്ടുള്ള സർക്കാർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ്. ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ ഏതെങ്കിലും ഒരു പദ്ധതിയിലോ കുറവുണ്ട് എന്ന്, എന്തെങ്കിലും കുറവുണ്ട് അല്ലെങ്കിൽ എന്ന്, അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറയുവാൻ സാധിക്കുമല്ല. അതുപോലെ തന്നെ പറയുവാൻ ആഗ്രഹിക്കുന്നു, സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിലോ ഭാരതത്തിന്റെ മസ്തകം ഉയർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുവാൻ അവസരമുണ്ടാക്കിയത് നരേന്ദ്രമോദിയുടെ സർക്കാരാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. और एक भी भ्रष्टाचार का आरोप नहीं लगा है 20 महीने पहले। क्या क्या तूजी स्कैम, कोल स्कैम, कौन कौन सी स्कैम, लेकिन 20 महीने में बहनों भाइयों एक भी स्कैम नहीं हुआ, एक भी स्कैम नहीं हुआ है। और आज दुनिया का कोई देश यदि इंटरनेशनल डिप्लोमेसी के बारे में भी सोचता है तो भारत को अलग रखकर वह कभी नहीं सोच सकता है। അതുപോലെ തന്നെ അഴിമതിയുടെ കാര്യത്തിലോ ഈ സർക്കാരിനെതിരെ ഒരഴിമതി ആരോപണവുമില്ല. നിങ്ങൾക്ക് ഓർമ്മയില്ലേ 2G സ്പെക്ട്രത്തിന്റെ കഥകളോ അതുപോലെ തന്നെ കൽക്കരിയുടെ കഥകളോ എന്തെല്ലാം അഴിമതി ആരോപണങ്ങളായിരുന്നു. 20 മാസത്തിനുള്ളിലോ നമ്മുടെ സർക്കാരിനെതിരെ ഒരഴിമതി ആരോപണവുമില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ലോകത്ത് നയതന്ത്ര രംഗത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒഴിവാക്കാൻ സാധിക്കില്ല എങ്കിലോ അതിന്ന് ഭാരതം മാത്രമാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ നയതന്ത്ര രംഗത്ത് ഭാരതം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീമതി ഇന്ദിരാ ഗാന്ധി ജ പ്രധാനമന്ത്രി തീ തോ ബാങ്കോ കാ നാഷണലൈസേഷൻ. लोग सारा देश का गरीब यह सोचता था कि अब बैंकों का नेशनलाइजेशन हो गया है, अब बैंकों पर अब हमारा भी अधिकार रहेगा। लेकिन बैंकों का नेशनलाइजेशन हो जाने के बाद भी गरीब परिवारों का अकाउंट बैंकों में नहीं खुला,
आजाद भारत के इतिहास में पहली बार हुआ है कि हमारी सरकार ने मेरे बहनों भाइयों 20 करोड़ से भी अधिक, जिसमें कि गरीब परिवार भी सारे के सारे शामिल हैं, लोगों का बैंकों में अकाउंट खोल दिया है। और इतना ही नहीं, आज हिंदुस्तान का गरीब भी बैंकों के दरवाजे पर दस्तक दे सकता है अपना सीना ऊंचा करके। यह पहली बार यह अवसर यदि किसी सरकार ने दिया है तो हमारी आज की एनडीए सरकार ने दिया। अवपर ने इंदिरा गांधी उड़ा काले कट्टा दिलो इबड़ा बांग ये गलत देश साल के लिए क्यों ना आई अन्य इबड़ा ते भाव पट्टा बड़े चिंतित चो ये बांग ये गलत देश साल के लिए पट्टे कड़ी ना आला आ बांग ये गले नियंत्रित कैन बोल के ना नमला आई रिक्त बना अच्छे अंग्रेज अल्लाह संभव चिंतो देश साल के लिए चले शेष हो ये भारत अपने भाव पट्टा बरको बांग ये गले क्यों नहीं लाई रहनो भारतीय जनता पार्टी और सरकार अधिकार तलाने निशेष സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് 20 കോടി ജനങ്ങൾക്ക് പാവപ്പെട്ടവർക്ക് ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ടാക്കുവാൻ സാധിച്ചു. മാത്രമല്ല പാവപ്പെട്ടവന്റെ ആ പണം ബാങ്കുകളിൽ എത്തിത്തരുന്ന ആ പ്രതിഭാസവും ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഉണ്ടായത്. ഹമാരെ പ്രധാനമന്ത്രി ജി സേ ഓർ ഹം ലോഗോ സേ ലോഗ് യേ കഹതേ തേ गरीब जिसके पास पैसा नहीं होता है वो बैंकों में अपना अकाउंट कैसे खोले। बहनों भाइयों, हम लोगों ने फैसला किया हिंदुस्तान के रहने वाले गरीब परिवार के घर में भले ही एक पैसा ना हो, लेकिन हिंदुस्तान के बैंकों में उसका अकाउंट खुलेगा, जीरो बैलेंस अकाउंट खुलेगा। और सारे गरीब परिवारों का ये बैलेंस अकाउंट आज बैंकों के अंदर खुल चुका है। और मैं हिंदुस्तान के गरीबों को बधाई देना चाहता हूं जिन्होंने जीरो बैलेंस अकाउंट होने के बावजूद 30,000 करोड़ रुपए से अधिक पैसा बैंकों में जमा कर दिया है। पहली बार आजाद भारत के इतिहास में किसी सरकार ने अपने देश के गरीबों को इकोनॉमिक सिस्टम के साथ जोड़ा है। अब पर दिने नम्र प्रधानमंत्री ओड़ मध्य पर दिने यंगलों ओड़ मध्य चोरी के मायर नो दिन अंगला ये पाव पट्टा बंदे कहीं ले ഒരു പൈസ പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവർ അക്കൗണ്ട് തുടങ്ങുന്നതെന്ന് ചോദിക്കുമായിരുന്നു. നമ്മൾ തീരുമാനിച്ചു പാവപ്പെട്ടവന്റെ കയ്യിൽ ഒരു രൂപായി പോലും ഇല്ലെങ്കിലും ഒരു പൈസ പോലും ഇല്ലെങ്കിലും സീറോ ബാലൻസിൽ അക്കൗണ്ട് തുടങ്ങുന്നതിനുള്ള സംവിധാനം നമ്മൾ ഒരുക്കി കൊടുത്തു. അങ്ങനെ ഇവിടുത്തെ പാവപ്പെട്ട കുടുംബങ്ങൾക്കെല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായി. മാത്രമല്ല 30,000 കോടി രൂപയിലേറെ അവരെ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആഹ്ലാദകരമായിട്ടുള്ള കാര്യം. അപ്നെ ഫ്യൂച്ചർ കോ ലേക്കർ കിസി കെ മൻ കെ അണ്ടർ സെൻസ് ഓഫ് ഫിയർ നഹി ഹോനാ ചാഹിയേ ബൽക്കി എക് സെൻസ് ഓഫ് കോൺഫിഡൻസ് ഹോനാ ചാഹിയേ. ഇസിലിയേ ഹമാരി സർക്കാർ നെ കൈ സോഷ്യൽ ഓർ ഇക്കണോമിക് സെക്യൂരിറ്റി കി യോജനായി ചലായി ഹൈ. आप जानते होंगे सुरक्षा बीमा योजना, प्रधानमंत्री जीवन ज्योति बीमा योजना, अटल पेंशन योजना, 1 रुपया देकर महीने में केवल 1 रुपया जमा करना है, दुर्घटना बीमा योजना 1 रुपया महीने में, लेकिन यदि कोई एक्सीडेंट हो गया, कैजुअल्टी हो गई तो 2 लाख रुपया बीमा कंपनी देगी, यदि वह विकलांग हो गया तब भी बीमा कंपनी 1,50,000 रुपया देगी जैसी विकलांगता। आत्मविश्वास भावियां अंपतिक सुरक्षा पद्धति जन वे सरकार रूप प्रधानमंत्री सुरक्षा बीमा योजना अ ജീവൻ ജ്യോതി സുരക്ഷാ ഭീമാ യോജന അടൽ പെൻഷൻ യോജന 1 മാസം 1 രൂപ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അപകട ഇൻഷുറൻസിൽ ചേരുവാൻ സാധിക്കും. എങ്ങനെയാണ് നിങ്ങൾക്ക് അപകടമുണ്ടായി കഴിഞ്ഞാലോ 2 ലക്ഷം രൂപ കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും അംഗഭംഗമുണ്ടായി കഴിഞ്ഞാലോ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 50,000 രൂപ കിട്ടുന്ന പദ്ധതി പാവപ്പെട്ടവന് വേണ്ടിയുള്ള പദ്ധതിയാണ് സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. एक नए तरीके की फसल बीमा योजना प्रधानमंत्री फसल बीमा योजना लागू हुई। मैं किसानों को आश्वस्त करना चाहता हूं
यदि किसी प्राकृतिक आपदा के कारण यदि आपकी फसल नष्ट हो जाती है, आपको चिंता करने की जरूरत नहीं है। जो आपकी फसल नष्ट होगी उसका भुगतान बीमा कंपनी करेगी। रबी की फसल पर आपको केवल 1.5% प्रीमियम देना है, खरीफ की फसल पर 2% केवल प्रीमियम देना है, कैश क्रॉप पर केवल 5% प्रीमियम देना है। शेष सारा पैसा यदि भरने का कोई काम करेगी तो वह सरकारें करेगी, आपको नहीं करना पड़ेगा। इतना ही नहीं, पोस्ट हार्वेस्ट के बाद खेत की कटाई आपने की है, खलिहान में रखा है, यानी पोस्ट हार्वेस्टिंग के बाद भी यदि आपकी फसल नष्ट हो जाती है तब भी उसका भुगतान बीमा कंपनी करेगी। വിള ഇൻഷുറൻസ് പദ്ധതി പ്രധാനമന്ത്രിയുടെ പുതിയ വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഈ രാജ്യത്തെ കർഷകർക്ക് അവരുടെ വിള നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് സുരക്ഷ കൊടുക്കുന്നതിന് വേണ്ടി വെറും 1.5%, അതുപോലെ തന്നെ 2%, 5% ഈ രീതിയിൽ പ്രീമിയം അടച്ചാൽ മതി, ബാക്കിയുള്ളത് മുഴുവൻ തന്നെ സർക്കാരാണ് അടയ്ക്കുന്നത്. നിങ്ങൾക്ക് നഷ്ടമുണ്ടായി കഴിഞ്ഞാൽ, കർഷകന് നഷ്ടമുണ്ടായി കഴിഞ്ഞാലോ, ആ നഷ്ടം തീർച്ചയായിട്ടും ഇൻഷുറൻസ് കമ്പനികൾ തരും. അങ്ങനെ നഷ്ടമുണ്ടാകുന്ന കർഷകനെ ഇനി ദുഃഖിക്കേണ്ട കാര്യമില്ല. അതുപോലെ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം, വിളവെടുത്ത് വയലിൽ വെച്ചതിന് ശേഷം വീണ്ടും നാശമുണ്ടാകുകയാണെങ്കിൽ അതിന്റെ പണവും തീർച്ചയായിട്ടും ഇൻഷുറൻസ് കമ്പനികൾ നൽകും. അങ്ങനെ കർഷകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളോ ഈ സർക്കാർ നടപ്പിലാക്കിയിരിക്കുകയാണ്. सारी दुनिया में इस समय ग्लोबल है, ग्लोबल इकोनॉमिक स्लो डाउन, लेकिन बहनों भाइयों हमें गर्व के साथ कहना चाहिए आज भी दुनिया की सबसे फास्टेस्ट ग्रोइंग इकोनॉमी यदि कहीं की है तो आपके देश भारत की। ये लोग तो इतना सांपत्तिक मान्यम अनुभवിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സന്തോഷത്തോടുകൂടി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ഈ ലോകത്ത് അതിവേഗം വളരുന്ന ഏതെങ്കിലും ഒരു സാമ്പത്തിക വ്യവസ്ഥയുണ്ട് എങ്കിൽ അത് നമ്മുടെ ഭാരതത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. ദുനിയാ കെ ജിത്നി ഭീ ബഡി ഇക്കോണമീസ് ഹൈ, ബഡി അർത്ഥവ്യവസ്ഥ വാലേ ദേശ് ഹൈ, അബ് യഹ് മാൻതേ ഹൈ കി ദുനിയാ മേ സച്ച്മുച് ഭവിഷ്യ കാ ഫ്യൂച്ചർ കാ യദി കോയി इकोनॉमिक ग्रोथ इंजन यदि इस समय है तो आपका देश यह भारत है। अब पढ़ने लोकतले ये ला वन शक्तियों सांबत्ति का शक्तियों ये नांगी के लिए नगाई ने मंडा भावी ला ये दंगे ले मरे राज्य तो सांबत्ति का मारे पड़ो मने एक मंडा के मंगे ला अज भारत तले ये रिक्त मंडला कार्य तले अब अर कविश्वास मंडा मेक इन इंडिया के कार्यक्रम से जहां पर की मैन्युफैक्चरिंग सेक्टर सेक्टर को हम बूस्ट दे रहे हैं, वहीं पर हम एम्प्लॉयमेंट की नई नई अपॉर्चुनिटी भी पैदा करने का काम कर रहे हैं। दुनिया के दूसरे देशों से आकर लोग अब भारत में इन्वेस्ट कर रहे हैं और मैं समझता हूं कि कुछ ही आगामी 5-7-8 वर्षों के अंदर ही भारत की अर्थव्यवस्था का चित्र बिल्कुल बदला हुआ नजर आएगा और इस पॉसिबिलिटी को नकारा नहीं जा सकता है कि भारत भी आगामी 6-7-8 वर्षों के अंदर भी दुनिया की टॉप 3 इकोनॉमी में खड़ा होगा और हम बिल्कुल दावे के साथ ये कह सकते हैं कि अब हमारा भारत भी एक इकोनॉमिक पावर बन चुका है। अब बोले मेक इन इंडिया പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നിർമ്മാണ രംഗം നമ്മൾ ശക്തിപ്പെടുത്തുകയാണ്. ലോകത്തുള്ള എല്ലാ സാമ്പത്തിക ശക്തികളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഇവിടെ വന്ന് പണം മുടക്കുവാൻ തയ്യാറാകുകയാണ്. ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, 5 വർഷത്തിനുള്ളിൽ ഈ ഭാരതത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെയധികം നല്ല രീതിയിൽ മാറും. മാത്രമല്ല 6-8 വർഷത്തിനുള്ളിൽ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി അത് ഭാരതത്തിനായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയിൽ ഭാരതം വളർന്നുകൊണ്ടിരിക്കുകയാണ്. मुद्रा बैंक योजना के अंतर्गत मैं केरल के लोगों को बधाई देना चाहता हूं कि उन्होंने मुद्रा बैंक योजना के अंतर्गत अपने छोटे मोटे व्यवसाय को आगे बढ़ाने के लिए, रोजगार करने के लिए अब तक जो केंद्र की सरकार ने योजना प्रारंभ की है 2,817 करोड़ रुपया लोन लिया है
और सारे देश को यदि हम देखें तो 1.73 करोड़ लोगों ने 71,332 करोड़ रुपया लोन लिया है पहली बार है भारत में। അതുപോലെ മുദ്രാ ബാങ്കിന്റെ അടിസ്ഥാനത്തില് ഇവിടെ ലോൺ എടുത്ത ചെറുപ്പക്കാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്। കേരളത്തിലെ ചെറിയ ചെറിയ വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി ഇവിടത്തെ ചെറുപ്പക്കാര് ഏതാണ്ട് 2,870 കോടി രൂപ ഈ കേരളത്തിലെ ചെറുപ്പക്കാര് ഏതാനും മാസങ്ങൾക്കുള്ളില് കേന്ദ്ര സർക്കാരിന്റെ ആ പദ്ധതിയിൽ നിന്ന് ലോൺ എടുത്തിരിക്കുന്നു। അതുപോലെ തന്നെ അഖിലേന്ത്യ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിലോ ഏതാണ്ട് 1,73,00,000 ജനങ്ങള് 71,332 കോടി രൂപ ഈ ലോൺ പദ്ധതിയിൽ നിന്നും മുദ്രാ ബാങ്കിന്റെ പദ്ധതിയിൽ നിന്നും ലോൺ എടുത്തിരിക്കുന്നു। അത് ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിച്ച കാര്യമാണ്। ഹമാരി കേന്ദ്ര കി സർക്കാർ കോഓപ്പറേറ്റീവ് ഫെഡറലിസം കോ പ്രമോട്ട് കർത്തി ഹൈ। इस कोऑपरेटिव फेडरलिज्म को हम स्ट्रेंथन करना चाहते हैं। चाहे किसी भी पॉलिटिकल पार्टी की सरकार होती है, हमारी केंद्र की सरकार उसे बराबर सहयोग करने की के लिए तैयार रहती है, क्योंकि हम जानते हैं कि जब राज्यों का विकास होगा तभी इस देश का विकास हो सकता है। इसलिए मैं केरल की सरकार से भी अपील मैं करना चाहता हूं, सिस्टम को केरल में ही नहीं बल्कि सारे देश में सिस्टम को ट्रांसपेरेंट बनाए जाने की आवश्यकता है, ताकि करप्शन को रूट आउट किया जा सके। अब पर ने भारतीय जनता पार्टी विश्वसिक्कुन्नत സഹകരണ ഫെഡറലിസത്തിലാണ് കോർപ്പറേറ്റ് ഫെഡറലിസത്തിലാണ് അതിനെ ശക്തിപ്പെടുത്തുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്। കേന്ദ്രമാരെ വരിച്ചാലും ആ സംസ്ഥാനത്തിന്റെ കൂടി സഹകരണത്തിന്റെ അടിസ്ഥാനത്തില് അവരെ സഹായിച്ചുകൊണ്ട് വികസനത്തിൻ്റെതായിട്ടുള്ള പാതയിൽ പോകണം। സംസ്ഥാനങ്ങള് വികസിച്ചെങ്കിൽ മാത്രമേ കേന്ദ്രം വികസിക്കുകയുള്ളൂ। അതുകൊണ്ട് ഞാൻ കേരളത്തിലെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്, ഇവിടുത്തെ സംവിധാനങ്ങൾ സിസ്റ്റം അത് സുതാര്യമായിരിക്കണം। സുതാര്യമായിട്ടുള്ള സംവിധാനത്തിന്റെ അടിസ്ഥാനത്തില് അഴിമതിയില്ലാതെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് വികസനം ഉണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യമാണ് നാം ഓർക്കേണ്ടത്। मुझे खुशी है कि हमारे स्टेट प्रेसिडेंट कुमन्नम राजशेखरन जी ने लगातार 20 दिन तक 140 कॉन्स्टिट्यूएंसी में यात्रा की है और मुझे जानकारी दी गई है कि यात्रा बहुत ही सफल रही है। मैं अपने स्टेट प्रेसिडेंट को भी बधाई यहां देना चाहता हूं, वहीं पर भारतीय जनता पार्टी केरल के सभी कार्यकर्ताओं को बधाई देता हूं, आपका अभिनंदन करना चाहता हूं कि आपकी यह विमोचन यात्रा बहुत ही सफल रही है। चिंता मत कीजिए, किसी चीज से विमोचन हो अथवा न हो, लेकिन कांग्रेस और सीपीएम का विमोचन तो हो ही जाएगा और अगली बार बीजेपी की सरकार आएगी। वाले सतोषम भारतीय जनता पार्टी संस्थान प्रसिडेंट श्री कुमन राजशेखर विमोचन यात्रा 20 दिवस 140 मंडल അദ്ദേഹം കടന്നുപോയി। വളരെ നല്ല രീതിയിലുള്ള ഒരു യാത്രയായിരുന്നു ഈ യാത്ര, സഫലമായി എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്। അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു, കേരളത്തിലെ ഓരോ പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്, ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, തീർച്ചയായിട്ടും ഈ കേരളത്തിന് കോൺഗ്രസിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും മോചനം ഉണ്ടാക്കുക തന്നെ ചെയ്യും। അടുത്ത പ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ അധികാരത്തിൽ വരിക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട। മേരെ കാർക്കർത്ത ബഹനോ ഭായിയോ ഔർ കേരള കി ജനത ദോനോ സേ മൈ അപ്പീൽ കർണാ ചാഹത്ത ഹൂം। യാദ് രഖിയേഗാ ഹമാരാ വിശ്വാസ് ഹൈ സബ്കാ സാത്ത് സബ്കാ വികാസ്, ഹമാരാ മന്ത്ര ഹൈ ഏക ഭാരത് ശ്രേഷ്ഠ ഭാരത്, हमारा ध्येय है, लक्ष्य है भारत का मान सम्मान स्वाभिमान, और हमारी प्रेरणा है भारत का संविधान। अब पर जन बड़े विमान आग्रह की किया ना इबड़ कोड़ी रीके ना आवाज़ अब रत्तम रबर तो रोड़ अब पर जन केरल तले जन लोड़ जन बड़े विमान आग्रह की किया ना भारतीय जनता पार्टी और विकास मंद बड़े जन विकास ने मंद बड़े जन तो ये ना अब रक्कम अपन ये ना अब रे विकास ने माना അതുപോലെ ഒരേ ഒരു ഭാരതം ശ്രേഷ്ഠ ഭാരതമാണ്। അതുപോലെ തന്നെ ഭാരതത്തിന്റെ അഭിമാനം എന്ന് പറയുന്നത് മാനം എന്ന് പറയുന്നത് അത് ഭാരതത്തിന്റെ
भरणघटनाष्ट्रीय प्रस्थान भर नमस्कार भारत माता की।